എന്നാലും നമ്മൾ ഫ്രാൻസിസ് ജോർജ് എന്ന സ്ഥാനാർത്ഥിയിലേക്ക്, കോട്ടയത്തിന്റെ സ്ഥാനാർത്ഥിയിലേക്ക് നമുക്കൊന്ന് പോകാമെന്ന് തോന്നുന്നു. അവിടെ പാട്ടുകാരായ പല സ്ഥാനാർത്ഥികളെ നമ്മൾ തെരഞ്ഞെടുപ്പിൽ കാണാറുണ്ടല്ലോ. എന്നാൽ ഇതുവരെ പാട്ടുകാരൻ എന്നറിയപ്പെടാത്ത ഒരു ഉഗ്രൻ ഗായകനെ പരിചയപ്പെടുത്തുകയാണ് നമ്മൾ. ന്യൂസ് 18 ഒരു സിനിമയിൽ പിന്നണി ഗായകനെ അരങ്ങേറ്റം നടത്തിയ കഥയും സ്ഥാനാർത്ഥി ന്യൂസ് 18 വെളിപ്പെടുത്തുന്നു. നമുക്ക് ആ കാഴ്ചയാണ് ശേഷം മടങ്ങിയെത്താം കിഴക്കേക്കോട്ടയിലേക്ക്. സസ്പെൻസ് നീട്ടുന്നില്ല. കേരള രാഷ്ട്രീയത്തിലെ ഒന്നാന്തരം പാട്ടുകാരൻ PJ ജോസഫിന്റെ പിൻഗാമികളിൽ ഒരാളായ കോട്ടയത്തെ UDF സ്ഥാനാർത്ഥി ഫ്രാൻസിസ് ജോർജാണ് ആ പാട്ടുകാരൻ. പാട്ടുപാടി വോട്ട് തട്ടിയെടുക്കാൻ വന്നതല്ല ഫ്രാൻസിസ് ജോർജ്. കോട്ടയം കൈപ്പുഴ സെന്റ് ജോസഫ് കോൺവെന്റിൽ വോട്ട് തേടിയെത്തിയതാണ്. സദസ്സിലെ പാട്ടുകാരിയെ സിസ്റ്റർമാർ പരിചയപ്പെടുത്തിയതോടെ തങ്ങളുടെ സ്ഥാനാർത്ഥിയും പാടുമെന്ന് ഒപ്പം വന്ന UDF പ്രവർത്തകർ. എന്നാൽ കേൾക്കണമെന്നായി സിസ്റ്റർമാർ. അങ്ങനെ ഒരു ഭക്തിഗാനം തന്നെ പാടിത്തുടങ്ങി. ഡെഡിക്കേറ്റ് ചെയ്തുകൊണ്ട് നമ്മുടെ റൂബി ഒരു പാട്ട് പാടുന്നതായിരിക്കും. ആലത്തൂരങ്ങടി നമ്മൾ പോയി വരുമ്പോൾ ആകാശം തൊട്ട് തലോടണൊരാൻ മരം കണ്ടെന്നേ, ആലിപ്പഴം പൂത്ത് നിറഞ്ഞത് കണ്ണാലെ കണ്ടേ ഞാൻ. തനിക്ക് ഭക്തിഗാനത്തിൽ മാത്രമല്ല പിടിയെന്ന് ഫ്രാൻസിസ് ജോർജ് ന്യൂസ് 18 മുന്നിൽ തെളിയിച്ചു. അങ്ങനെ അല്ലിയാമ്പൽ കടവിലേക്ക് ഒരു യാത്ര. അല്ലിയാമ്പൽ നരയ്ക്കു വെള്ളം നമ്മളൊന്നായി തുഴഞ്ഞില്ലേ കൊതുമ്പിൻ വള്ളം, നമ്മുടെ നെഞ്ചിലാകെ അനുരാഗ കരിക്കിൻ വെള്ളം, നമ്മുടെ നെഞ്ചിലാകെ അനുരാഗ കരിക്കിൻ വെള്ളം. ഇതിനിടെ ആ രഹസ്യവും ഫ്രാൻസിസ് ജോർജ് വെളിപ്പെടുത്തി. താനൊരു പിന്നണി ഗായകൻ കൂടിയാണ്. പക്ഷേ സിനിമ പുറത്തു വന്നിട്ടില്ല. സത്യം പറഞ്ഞ ഒരു ഫിലിമിന് ഒരു പിന്നണി ഗാനം തന്നെ ഞാൻ പാടിയിട്ടുണ്ട്. പക്ഷെ ഫിലിം പുറത്തു വന്നില്ല. ജോയി ചെമ്മാച്ചേരി പിടിക്കാൻ പോയ ഒരു സിനിമയ്ക്ക് വേണ്ടിയിട്ട് എന്നെ ഒരു പാട്ട് പാടാൻ, തമിഴ് പാട്ടായിരുന്നു. അത് പാടി റെക്കോർഡൊക്കെ ചെയ്തായിരുന്നു. പക്ഷെ ഞാൻ ആ പാട്ട് തന്നെ മറന്നുപോയി. അത് പക്ഷെ സിനിമ പിടിച്ചില്ല. അപ്പോൾ ചുമ്മാ സൗഹൃദ ബന്ധത്തിൻ്റെ പേരിൽ ചുമ്മാ അങ്ങനെ പറഞ്ഞ് പാടി എന്നുള്ളതേ ഉള്ളൂ. ഞങ്ങളെ വല്ല പാർട്ടി ക്യാമ്പൊക്കെ വരുമ്പോഴൊക്കെ ചുമ്മാ അങ്ങനെ പാടും. ജോസഫ് സാറൊക്കെ പാടുന്ന കൂടെയൊക്കെ പാടുന്ന അല്ലാതെ ഉണ്ട്. ഞാനങ്ങനെ ഒറ്റയ്ക്ക് പാടാനൊന്നും പോയിട്ടില്ല. ഞങ്ങൾ വിദേശത്തൊക്കെ പോകുമ്പോൾ സാറിന് എല്ലാവരും എവിടെ ചെന്നാലും ആളുകൾ പാട്ട് പാടാനാണ് പറയുക. പ്രസംഗിക്കാൻ പറയുന്നതൊക്കെ കൂടുതൽ സാറേ ഒരു പാട്ട് പാടണമെന്ന് പറയും. അപ്പം അങ്ങനെ പാടുമ്പോൾ സാറിൻ്റെ കൂടെയൊക്കെ പാടിയിട്ടുണ്ട് എന്നുള്ളതേ ഉള്ളൂ. പാട്ടും പരിപാടിയും ഒക്കെ കഴിഞ്ഞെങ്കിലും താനൊരു പാട്ടുകാരനാണെന്ന രഹസ്യം പുറത്തായത് ഒരൽപ്പം ആശങ്കയോടെയാണ് ഫ്രാൻസിസ് ജോർജ് കാണുന്നത്. ഇനി പല വേദികളിലും പാട്ടുപാടണം എന്ന ആവശ്യം സ്വാഭാവികമായും ഉയരും. പൊതുവെ വരികൾ ഓർത്തുവെക്കാത്ത തനിക്ക് അതൊരു വെല്ലുവിളിയാകുമെന്നാണ് പ്രിയപ്പെട്ടവരുടെ രാജുചേട്ടൻ പറയുന്നത്. ഞാൻ അതുകൊണ്ട് മിണ്ടാറില്ല. ഇതിന് പറയാൻ പോയി കഴിഞ്ഞാൽ വലിയ അവത്താണ്. ആളുകൾ പറയും പാട്ട് പാടാൻ പറയും. നമുക്ക് വല്ല പാട്ട് പറയാം. അല്ലിയാമ്പൽ നരയ്ക്കു വെള്ളം നമ്മളൊന്നായി തുഴഞ്ഞില്ലേ കൊതുമ്പിൻ വള്ളം, നമ്മുടെ നെഞ്ചിലാകെ അനുരാഗ കരിക്കിൻ വെള്ളം. G. ശ്രീജിത്ത്, ന്യൂസ് 18, കോട്ടയം.